ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൂവാണ്. ഇങ്ങനത്തെ പൂവ്. അതിനുള്ള ആവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ പെൻസിൽ എടുക്കാം. ഞാൻ പെൻസിൽ എടുത്തിട്ടുണ്ട്. കത്രിക, പേപ്പർ, ഇത് മാത്രം മതി. ഇനി നമുക്ക് ഇങ്ങനെ ഒരു മടക്ക് മടക്കി ഒരു ഷേപ്പ് ആക്കണം. ഇങ്ങനെ ഒരു മടക്കി എല്ലാവരും ഇങ്ങനെ ഒരു മടക്കണം. അങ്ങനെ രണ്ട് മടക്ക് നിങ്ങൾക്ക് വേണ്ടി എത്ര മടക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കുക. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കൂലേ, ഇങ്ങനെ ഉണ്ടാക്കുക. ഇങ്ങനെ അതാക്കുക. ഇങ്ങോട്ട് ഈ ഭാഗം ഇങ്ങനെ ഉണ്ടാക്കുക. ഇവിടെ ഇങ്ങനെ ഈ ഭാഗം ഇങ്ങോട്ട് ഇങ്ങനെ മടക്കുക. അപ്പം ഇങ്ങനെ ഷേപ്പ് കിട്ടും നമ്മൾക്ക്. ഇനി നമ്മൾ പെൻസിലെടുത്ത് ഞാൻ എത്തിനാ നിങ്ങൾക്ക് അറിയില്ലല്ലോ. പെൻസിലെടുത്ത് ഞാനൊരു ഷേപ്പ് വരാനും വേണ്ടിയാണ്. ഇതിൻ്റെ ഇവിടെ ആ പൂവിൻ്റെ മോഡലൊന്ന് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പൊന്ന് ഞാൻ പൂവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുത്തു. നിങ്ങൾ നോക്കൂ. നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, കുറച്ച് മലൻ്റെ അതിൽ ഞാൻ വരച്ചു കൊടുത്തു. ഇനി കത്രിക എടുത്ത് നമ്മൾ വെട്ടുകയാണ്. ഞാൻ വരച്ച അവിടെ നിങ്ങളൊക്കെ വെട്ടുക. നിങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വെട്ടുക. ഞാൻ വെട്ടി കഴിഞ്ഞു. നമുക്ക് ഇങ്ങനെ വെട്ടിയ പകുതി ഉണ്ടാവുമല്ലോ, അത് ഇങ്ങനെ തുറന്ന് നോക്കുക. ചിലവരുടെ റെഡിയാവും, ചിലവരുടെ റെഡിയാവില്ല. എൻ്റെ റെഡി ആയില്ല. എൻ്റെ ഇങ്ങനെ രണ്ട് ഷേപ്പ് ഇത് ആയി വന്നത്. അപ്പോൾ എൻ്റെ റെഡി ആയില്ല. എൻ്റെ ഒരു വേറെ മോഡലാണ് വന്നത്. ഇങ്ങനത്തെ ഒരു പൂവ് ഇങ്ങനെ ആക്കണം. പലതും അങ്ങനെ ആയാലും നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് പലത് ഒരു ഇതായാൽ നമുക്ക് പല